നമസ്കാരം. മരിക്കും മുമ്പ് നാവിലിറ്റിക്കാൻ ഒരിറ്റ് ഗംഗാജലം പല ഹൈന്ദവ വിശ്വാസികളുടെയും സ്വപ്നമാണിത്. അതിനായി ഗംഗയിലെ വെള്ളം വീട്ടിൽ സൂക്ഷിക്കുന്നവരും ഏറെയുണ്ട്. ഒരിക്കലെങ്കിലും ഗംഗയിലൊന്ന് മുങ്ങി നിവരണമെന്ന് ആഗ്രഹിക്കുന്നവരും ഏറെയാണ്. ഗംഗയിൽ ജലസമാധി അണഞ്ഞവർ പോലുമുണ്ട്. വർഷം തോറും കോടിക്കണക്കിന് പേരാണ് ആഘോഷവേളകളിലുൾപ്പെടെ ഗംഗയിൽ മുങ്ങി നിവരുന്നത്. നദിയിൽ നടക്കുന്ന പൂജകൾക്കും കണക്കില്ല. എന്നാൽ ഗംഗാനദിയെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തുന്നവരും ഏറെയാണ്. എന്നാൽ ഇത് ഇപ്പോൾ കോവിഡ് രണ്ടാം തരംഗത്തിന് ശേഷം ഗംഗയിലെ ജലം തെളിനീരായി മാറുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ കോവിഡ്-19 ലോക്ക്ഡൗൺ സമയത്ത് നല്ല തെളിനീരായതും പച്ചപ്പ് നിറഞ്ഞതുമായ മനോഹര ദൃശ്യങ്ങൾ ഗംഗാനദിക്ക് ചുറ്റും കാണാമായിരുന്നു. ഇപ്പോഴിതാ ഉത്തർപ്രദേശിലെ വാരണാസിയിലെ ഗംഗാനദിയുടെ നിറത്തിൽ കൂടുതൽ പച്ചപ്പ് കാണുന്നുണ്ട്. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഈ നിറം അധികകാലം നിലനിൽക്കുന്നുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. കുളങ്ങളിൽ നിന്നും തടാകങ്ങളിൽ നിന്നും പായലും മറ്റും ധാരാളമായി ഒഴുകുന്നതിനാൽ മഴക്കാലത്ത് ഗംഗ ഇളം പച്ചയായി മാറാറുണ്ട്. എന്നാൽ ഇത്തവണ നിറവ്യത്യാസം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സാധാരണയായി ഇത് കാണപ്പെടുന്നത് നദിയുടെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമായിരിക്കും. എന്നാൽ ഇത്തവണ ഇത് കൂടുതൽ ഭാഗങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ മാൽവ്യ ഗംഗാ ഗവേഷണ കേന്ദ്രത്തിന്റെ ചെയർമാൻ ത്രിപാഠി പറയുന്നതനുസരിച്ച് നദിയുടെ പച്ച നിറം ആൽഗകൾ മൂലമാകാമെന്നാണ്. ഗംഗയിൽ ഈ കാണുന്ന പോഷകങ്ങൾ അടുത്തുള്ള കുളങ്ങളിൽ നിന്നും ചെറിയ നദികളിൽ നിന്നും ഒഴുകി വന്നതാകാം. ജലത്തിന്റെ ശക്തി വർദ്ധിച്ചാൽ ആൽഗകൾ ഒഴുകും. ഗംഗയിലെ ജലത്തിന്റെ നിറം മാറുന്നതിനുള്ള ഒരു കാരണമായി അദ്ദേഹം മഴയെയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ ആശങ്കപ്പെടാനായി ഒന്നും തന്നെയില്ല. തീർത്തും കൂടുതൽ ശുദ്ധമായി മാറിയിരിക്കുകയാണ് പുണ്യ നദിയായ ഗംഗ. ഇപ്പോൾ 2500 കിലോമീറ്റർ നീളത്തിൽ ഒഴുകുന്ന ഗംഗയുടെ തീരത്ത് 30 മുതൽ 40 കോടി ജനങ്ങളാണ് താമസിക്കുന്നത്. എത്ര വർഷം സൂക്ഷിച്ചാലും ഒരു ദുർഗന്ധവും വരുത്താതെ കേടുകൂടാതെ ഇരിക്കും ഗംഗയിൽ നിന്നെടുത്ത ജലം. സ്വയം ശുദ്ധീകരിക്കാൻ കഴിവുള്ളതാണത്രേ ഈ നദിയിലെ ജലം. മാത്രവുമല്ല നദിയിലെ വെള്ളത്തിലുള്ള അപകടകാരികളായ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന എന്തോ ഒന്നുകൂടി ഗംഗയിലുണ്ടെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. അത് ഒന്നുകിൽ വെള്ളത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ നദിയുടെ അടുത്തട്ടിൽ എവിടെയോ ഉണ്ട്. നദീജലത്തിന് ഔഷധ ഗുണമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. ഗംഗാനദിയുടെ ഉത്ഭവസ്ഥാനത്തും തീരങ്ങളിലുമുള്ള അത്യപൂർവമായ ഔഷധ സസ്യങ്ങളാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഇതൊന്നുമല്ല, ഗംഗയിൽ ഒളിച്ചിരിക്കുന്ന ഒരു അജ്ഞാത ശക്തിയാണ് ഇതിനെല്ലാം സഹായിക്കുന്നതെന്ന് ചില ശാസ്ത്രജ്ഞർ പോലും വിശ്വസിക്കുന്നുണ്ട്. അതേസമയം നദിയിലെ ഇതുവരെ കാണാനാകാത്ത ഒരുതരം കില്ലർ സൂക്ഷ്മജീവികളാണ് അപകടകാരികളായ ബാക്ടീരിയകളെ കൊന്നൊടുക്കുന്നതെന്നും വാദിക്കുന്നവരുണ്ട്. നദീജലത്തിലെ റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളാണ് ഈ അപൂർവ സിദ്ധി സാധ്യമാക്കുന്നതെന്ന് പറയുന്നവരും ഏറെയാണ്. ഗംഗാനദീ തീരത്ത് തുടർച്ചയായി മുഴങ്ങുന്ന മണിയൊച്ചയും പെരുമ്പറ മുഴക്കങ്ങളും പോലുള്ള ശബ്ദ തരംഗങ്ങളാണ് ജലശുദ്ധീകരണത്തിനിടയാക്കുന്നതെന്നാണ് മറ്റൊരു വാദം. ഹരിദ്വാർ വരെയാണ് ഗംഗാനദി അതിൻ്റെ സ്വയം ശുദ്ധീകരണ സിദ്ധി സൂക്ഷിച്ചിരിക്കുന്നത്. അതിനുശേഷം പല കൈവഴികളിലൂടെയും കനാലുകളിലൂടെയും ഒഴുകുകയാണ്. ലോകത്തിലെ മറ്റേതൊരു നദിയിലേക്കാളും ഓക്സിജന്റെ അളവ് 25% ഗംഗാനദിയിൽ കൂടുതലെന്നാണ് നാഷണൽ എൻവയോൺമെന്റൽ എൻജിനീയറിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘം തന്നെ പറഞ്ഞിരിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമേനുസ്.